Hello friends, welcome to the class. We will talk about Unit 3 acid and alkali and guide Victers in the class. Activities. We will talk about pH scale. We will talk about the value of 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 Pickles, achar, gurlo, kadangirikina acid, vinegarana, namalakarikina, bakshi, pani, yangalum, adapola, then a bakshi, samskarnathinubukinada, citric acid, soda water, soda, velatribukinada, carbonic acidana, puli radangirikina, tamarindil radangirikina, tartaric acidana, rubber pal, katia, commanded namalubukinada, formic acidana, platinum, adapola, then a gold, adake. I began normal acid gulkun the patilla, then you went to Dakana Mistri the mana 200 ml hydrochloric acid, but then 25 ml nitric acid. At the chair and down the Mistri the Tende Pirana, Aquarigia, Lingil, Rajat Ravaka. First, Varna Pravartana Midana, acidical dame, alkaligal dame, Ubiogangal, Indela, Patika, Purthiaku. Acidical Ubiogam, Kidokedam, vinegar, pickles, and other substances. Acharagulum, Adapolatene, Baksha Vastakulum, Kedu, Wooda, the Sukhikanana, Vinagri Ubiokinada, citric acid, food preservation, and other. Soft drinks nammal kudikkuna coca cola sprite adilokke citric acid aanu ullathu nitric acid and sulfuric acid manufacture of chemical fertilizers paints dyes etc sulfuric acid automobile battery sulfuric acid ubhayikkunnathu automobile battery car ile battery ilokkeyana tannic acid ubhayikkunnathu production of ink and leather mashi undakkunnathinum adu pole thanne thugal nirmanathilum aanu tannic acid ubhayikkunnathu ini alkaligalude ubhayoga endana manufacture of soap undakkan manufacture of detergents and ceramic material ee picture il kaanichittulla pole ulla plates undakkanum adu pole thanne thuni wash cheyyunna detergents undakkanum industrial purposes in ubhayikkunnundu adu pole thanne vellam purify Acidical ubiogam, vinagiri ubiokinada, achargalum at Bakshavastakaluana, citric acid ubiokinada, Bakshavastakal kedu varadi, sukshikanum, paladaram, coca cola sprite at the polyla, pani yangaluana, nitric acidum, sulfuric acidum ubiokinada, rasavalam, paint dye thodang evdinir manathinana, sulfuric acid ubiokinada, motova hanangal carilioke, battery nir mikanana, tannic acid ubiokinada, mashi, tugalin nivede, nir manathinana. Alkaligal and the Nadubukinada soap and their manathina, detergent, ceramic, ulpenangal, a conchilla, plates, a kandakan, Indiana, Viavasaika, Avshingal Kubukin under the Bolatane, Malina Jella, Shuddigarnathinum, Ubukin under. Vitilengene soap and their mikam kurupa, Tayarakuga. How can we make soap in our home? Prepare a short note. Danutharam Vedana, materials required sodium hydroxide, coconut oil, water, sodium silicate, stone powder, alengil talcum powder. Engineana namlukundakanada dissolve caustic soda in water taken in a vessel. Uru patrathil caustic soda at the lake vella murichitadine. Alikiga. Heat is liberated when caustic soda dissolves in water. E caustic soda vellathil alimboladilinna choodu porathekku vidum. It takes 3 to 4 hours for the solution to get cooled. Adu thanukkan vendi 3 mudal 4 manikkur vare pidikkum. When the solution cools, pour it slowly into coconut oil taken in a plastic or steel vessel and stir it. Aa solution thanukkumbol adu endilekku olikkanam oru velichennayilekku olikkanam oru plastic paathrathilo steel paathrathilo namukku Mishritham undaka. Add stone powder and sodium silicate. E Mishrithileke ini namaledanadana. Stone powder, talcum powderum, sodium silicate vana. This is to increase the hardness and quantity of the soap. Then the nano another either talis or soap in a cutti virulu and the hardness virulu. Stir well till the mixture solidifies. Other than the cutti avana the very other ilaki kondirikiga. Perfumes and dyes may be added for fragrance and attractive color. Soap in a shelpamulla pundim. Smell the perfumes in the chair. Pour the above mixture into molds. E mixture number molds silicone picture la cancella pole. Either shape lano went to oval shape lanangilangane, square anangilangane. Angan the molds silicurica. In 3 to 4 days the mixture becomes soap. Munadal the visitil. E mixture soap by marum. The soap taken from mold should be used only after 2 weeks. Randaicha karinimatrame namli soap ubiuchitodangan padu loki. Karnandana e mistritham porna rubatil soap by tomaran media.
എങ്കിലും ദിവസം എടുക്കും. നമ്മുടെ ഇൻഡസ്ട്രിയിൽ യൂസ് ചെയ്യുന്ന വ്യാവസായിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന വസ്തുക്കളൊന്നുമല്ല ഇതിന് ഉപയോഗിക്കുന്നത്, വേറെ പല മെറ്റീരിയൽസും ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചും കൂടി സമയം ഈ സോപ്പ് ഉപയോഗിക്കാൻ എടുക്കും. സോപ്പ് നിർമ്മിക്കാം. ആവശ്യമായ വസ്തുക്കൾ എന്തൊക്കെയാണ്? സോഡിയം ഹൈഡ്രോക്സൈഡ്, കാസ്റ്റിക് സോഡ, വെളിച്ചെണ്ണ, വെള്ളം, സോഡിയം സിലിക്കേറ്റ്, സ്റ്റോൺ പൗഡർ. നിർമ്മിക്കുന്ന വിധം കൊടുത്തിട്ടുണ്ട്. ഒരു സ്റ്റീൽ പാത്രത്തിൽ വെള്ളം എടുത്ത് അതിൽ കാസ്റ്റിക് സോഡ ലയിപ്പിക്കുക. കാസ്റ്റിക് സോഡ വെള്ളത്തിൽ ലയിക്കുമ്പോൾ താപം പുറത്തുവിടും. ഈ ലായനി തണുക്കാൻ മൂന്നോ നാലോ മണിക്കൂർ സമയമെടുക്കും. തണുത്ത ശേഷം ലായനി സ്റ്റീൽ പാത്രത്തിലോ പ്ലാസ്റ്റിക് പാത്രത്തിലോ എടുത്തു വെച്ച് വെളിച്ചെണ്ണയിലേക്ക് സാവധാനം ചേർക്കുക. സോഡിയം സിലിക്കേറ്റും സ്റ്റോൺ പൗഡറും ചേർക്കുക. സോപ്പിൻ്റെ ഗാഢതയും അളവും കൂട്ടുന്നതിനാണിത്. മിശ്രിതം കട്ടിയാവുന്നതുവരെ നന്നായി ഇളക്കണം. സോപ്പിന് ആകർഷകമായ മണവും നിറവും വേണമെങ്കിൽ സുഗന്ധദ്രവ്യം, നിറം എന്നിവ ചേർക്കാം. മിശ്രിതം മോൾഡിൽ ഒഴിച്ചു വയ്ക്കുക. മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ മിശ്രിതം സോപ്പായി മാറുന്നു. മോൾഡിൽ നിന്ന് ഇളക്കിയെടുത്ത സോപ്പുകൾ രണ്ടാഴ്ചയെങ്കിലും കഴിഞ്ഞ് ഉപയോഗിക്കാവൂ. ഓക്കെ, ഇന്ന് സർ ഒരു റിവിഷൻ പോലെ ക്ലാസ്സിൽ പറഞ്ഞതാണ്. Activity 1. You need to buy a container to keep tamarind at home. Which of the following containers do you choose and why? നിങ്ങൾക്ക് വീട്ടിലെ പുളി സൂക്ഷിച്ചു വെക്കാൻ ഒരു കണ്ടെയ്നർ ഉപയോഗിക്കണം അല്ലേ? ഏത് പാത്രമാണ് നിങ്ങൾ ഉപയോഗിക്കുക? സ്റ്റീൽ പാത്രമാണോ, എർത്തേൺ പോട്ടിലെ കളിമൺ പാത്രങ്ങളാണോ, അലുമിനിയം വെസലാണോ, കോപ്പർ വെസലാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത്? ഓക്കെ, സ്റ്റീൽ പാത്രം, കളിമൺ പാത്രം, അലുമിനിയം പാത്രം, ചെമ്പ് പാത്രം. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ളതാണ് എന്ത്? പുളിയിൽ ടർട്ടാരിക് ആസിഡ് ഉണ്ട് അല്ലേ? ആ ആസിഡും മെറ്റൽസുമായി റിയാക്ട് ചെയ്യും. ഇതിൽ കളിമൺ പാത്രമല്ലാതെ സ്റ്റീലും അലുമിനിയവും ചെമ്പ് പാത്രമൊക്കെ എന്താണ്? മെറ്റൽസാണ്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് ഏതാണ്? കളിമൺ പാത്രമാണ്. അപ്പോൾ നമുക്ക് എന്തെഴുതാം? ക്ലേ ഈസ് എ നാച്ചുറൽ മെറ്റീരിയൽ ആൻഡ് ഡസ് ഇൻ കണ്ടെയ്ൻ എനി ഹാർംഫുൾ കെമിക്കൽസ് ടു റിയാക്ട് വിത്ത് ഫുഡ്. ടാമറിൻ കണ്ടെയ്ൻസ് ടർട്ടാരിക് ആസിഡ് ഇൻ ഇറ്റ്. ദ ആസിഡ് ഇൻ ടാമറിൻ റിയാക്ട്സ് വിത്ത് ദ മെറ്റൽസ് ആൻഡ് ഇറ്റ് മേ ബി ഹാംഫുൾ ടു അവർ ഹെൽത്ത്. ദീസ് കെമിക്കൽസ് ആക്ട് ആസ് എ സ്ലോ പോയ്സൺ ഇൻ അവർ ബോഡി. ഇറ്റ്സ് ഓൾവേസ് ബെറ്റർ ടു യൂസ് ക്ലേ പോട്ട്സ് ഫോർ ബോത്ത് സ്റ്റോറേജ് ആൻഡ് കുക്കിംഗ്. കളിമൺ പാത്രങ്ങളാണ് പുളി സൂക്ഷിച്ചു വെക്കാൻ ഏറ്റവും അനുയോജ്യം. കളിമൺ പാത്രങ്ങൾ പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്നതാണ്. പുളിയിൽ ടർട്ടാരിക് ആസിഡ് ഉണ്ട്. ഈ ആസിഡ് ലോഹങ്ങളുമായി പ്രവർത്തിക്കും. അത് ശരീരത്തിനും ആരോഗ്യത്തിനും ദോഷകരമാണ്. ആക്ടിവിറ്റി 2 ആണ് മാജിക് പെർഫോംഡ് അറ്റ് ദ സയൻസ് ക്ലബ്. വെൻ വൈപ്പ് വിത്ത് എ വൈറ്റ് പേപ്പർ വിത്ത് എ ടവൽ കോട്ടഡ് വിത്ത് ഫിനോഫ്തലിൻ pink flowers appeared on it. Which of the following liquids is used to draw a flower first on the white paper? എന്തു ഉപയോഗിച്ചിട്ടായിരിക്കും വെള്ള പേപ്പറിൽ ആ ചിത്രം വരച്ചിട്ടുണ്ടാവുക? ലെമൺ ജ്യൂസ് ആണോ, മീഥൈൽ ഓറഞ്ച് ആണോ, മിൽക്ക് ആണോ, ലൈം വാട്ടർ ആണോ? നമുക്കറിയാം ഫിനോഫ്തലിൻ ആസിഡുകളിൽ നിറം മാറില്ല. ഏതിൽ മാത്രമാണ് നിറം മാറുന്നത്? ആൽക്കലികളിൽ മാത്രമാണ് നിറം മാറുന്നത്. ഇതിൽ ഏതാണ് ആൽക്കലി? ആൽക്കലി എന്ന് പറയുന്നത് ലൈം വാട്ടർ ആണ്, ചുണ്ണാമ്പ് വെള്ളത്തിലാണ്. അപ്പോൾ ഫിനോഫ്തലിൻ പിങ്ക് നിറം കാണിക്കുന്നത്. Okay. What is the nature of this liquid? Write down the names of other two liquids that can be used instead. എന്ത് നേച്ചറാണ് കാണിക്കുന്നത്? ആൽക്കലി സ്വഭാവമാണ് കാണിക്കുന്നത്. ഇറ്റ്സ് എൻ ആൽക്കലി. റൈറ്റ് ഡൗൺ ദ നെയിംസ് ഓഫ് അതർ ടു ലിക്വിഡ്സ്. വേറെ ഏതൊക്കെ ലിക്വിഡ് യൂസ് ചെയ്യൊക്കെയാണ്? ലൈം വാട്ടർ, ചുണ്ണാമ്പ് വെള്ളമാണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ. സെക്കൻഡ് ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്താ? സൊല്യൂഷൻ ഈസ് ആൽക്കലൈൻ ഇൻ നേച്ചർ. ദ്രാവകം ആൽക്കലിയാണ്. സോപ്പ് വെള്ളം ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഏത് ഉപയോഗിക്കാം? നമുക്ക് കോസ്റ്റിക് സോഡ സൊല്യൂഷൻ ഉപയോഗിക്കാം. ഏത് ആൽക്കലി ഉപയോഗിച്ചാലും ഫിനോഫ്തലിൻ അങ്ങനെയുള്ള പിങ്ക് നിറം കാണിക്കും. ആക്ടിവിറ്റി 3 ആണ് ഒബ്സർവ് ദി ടേബിൾ. വിച്ച് ഓഫ് ദി സബ്ജക്ട്സ് ക്യാൻ ബി യൂസ്ഡ് ആസ് എൻ ഇൻഡിക്കേറ്റർ? വൈ ഈ ടേബിളിൽ എ ബി സി ഡി എന്ന് പറഞ്ഞ കുറച്ച് സബ്സ്റ്റൻസസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നിറം കൊടുത്തിട്ടുണ്ട് അല്ലേ? അത് ആസിഡിൽ ഏത് നിറം കാണിക്കുന്നു, ആൽക്കലിയിൽ ഏത് നിറം കാണിക്കുന്നു. എ ഏതാണ്? ആസിഡിൽ റെഡ് നിറം, ആൽക്കലിയിൽ ബ്ലൂ നിറം. ബി ഏതാണ്? രണ്ടിലും ഗ്രീൻ നിറമാണ് കാണിക്കുന്നത്. അപ്പോൾ അത് ഉപയോഗിക്കാൻ പറ്റുമോ നമുക്ക്? അത് ഉപയോഗിക്കാൻ പറ്റില്ല. ആസിഡും ആൽക്കലിയും നമുക്ക് തിരിച്ചറിയില്ല. സി എന്താണ്? ആസിഡിൽ റെഡ് നിറം കാണിക്കും, ആൽക്കലിയിൽ ബ്ലൂ നിറം കാണിക്കും. ഡി ഓറഞ്ച് എന്താണ്? ഇളം പിങ്ക് നിറം ആസിഡിൽ കാണിക്കും, ഇളം മഞ്ഞ നിറം ആൽക്കലിയിൽ കാണിക്കും. അപ്പോൾ നമുക്ക് എന്തെഴുതാം? ആസിഡും ആൽക്കലിയും തിരിച്ചറിയാൻ ഏറ്റവും അനുയോജ്യം ഏതാണ്? ഡി ആണെന്ന് നമുക്ക് പറയാം അല്ലേ? ഓറഞ്ച് ആണ്. ഓറഞ്ച് ഡി ആണ്, സബ്സ്റ്റൻസ് ഡി ആണ് കളറ്. ആസിഡിലും ആൽക്കലിയിലും കളറ് വ്യത്യാസം കാണിക്കുന്നത്. വേണമെങ്കിൽ ഏതും യൂസ് ചെയ്യാം നമുക്ക്. എയും സിയും യൂസ് ചെയ്യാം. തീരെ ഉപയോഗിക്കാൻ പറ്റാത്തത് ഏതാണ്? ബി ആണ് ഉപയോഗിക്കാൻ പറ്റാത്തത്. കാരണം എന്താണ്? ആസിഡിലും ആൽക്കലിയിലും അതിൻ്റെ നിറം ഒന്ന് തന്നെയാണ്. വിച്ച് ഓഫ് ദി ഫോളോയിങ് മെറ്റീരിയൽ ഈസ് മോസ്റ്റ് ലൈക്ലി ടു ഹാവ് PH 12?
pH 12 എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താണ് pH 12 എന്ന് പറഞ്ഞാൽ അത് ആൽക്കലൈൻ ആണ്. അപ്പോൾ ഏതാണ് ആൽക്കലൈൻ ഏറ്റവും കൂടുതൽ ആൽക്കലൈൻ നേച്ചർ കാണിക്കുക? അത് സോപ്പ് ആയിരിക്കും അല്ലേ. ഫസ്റ്റ് ഓപ്ഷൻ സോപ്പാണ് ആൻസർ. സം ആസിഡ് ഫെൽ ഓൺ ദ ടേബിൾ, ഹൗ വിൽ വാട്ട് വിൽ യു ഡു ആൻഡ് വൈ? ആസിഡ് ടേബിളിൽ തൂവിപ്പോയാൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ആസിഡ് സ്പിൽ ഷുഡ് ബി ന്യൂട്രലൈസ്ഡ് വിത്ത് സോഡിയം ബൈകാർബണേറ്റ് ആൻഡ് ദെൻ ക്ലീൻഡ് അപ്പ് വിത്ത് എ പേപ്പർ ടവൽ ഓർ സ്പോഞ്ച്. Do not use a strong base such as sodium hydroxide to neutralize a strong acid like hydrochloric acid. Dispose of the towels or absorbent material in the bihazardous waste container. ആസിഡ് തൂവിപ്പോയാൽ സോഡിയം ബൈകാർബണേറ്റ് ഉപയോഗിച്ച് നിർവിരീകരണം നടത്തുക. സ്പോഞ്ച് അല്ലെങ്കിൽ ടവൽ കൊണ്ട് തുടയ്ക്കുക. ആപൽക്കരമായ മാലിന്യങ്ങൾ ഇടുന്ന ചവിട്ടുകുട്ടയിൽ ഈ സ്പോഞ്ചോ അല്ലെങ്കിൽ എന്താണ് ക്ലീൻ ചെയ്യാൻ ഉപയോഗിച്ചത് ആ വസ്തു അതിലേക്കിടുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇന്ന് ക്ലാസ്സിൽ പറഞ്ഞ ആക്ടിവിറ്റീസും അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളും. ക്ലാസ് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് യു, സബ്സ്ക്രൈബ് ചെയ്യൂ, ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. താങ്ക് യു.